സിനിമ തുടങ്ങി ഫുൾ ഫ്രഷ് കാസ്റ്റ് ആയിരുന്നു, പുതിയ ആൾക്കാർ വെച്ചിട്ടായിരുന്നു. അങ്ങനെ ആ സിനിമ ചെയ്തു, ആ സിനിമ തീർന്നു. ആ സിനിമ റിലീസിന് തയ്യാറെടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഞാനും വിജയും അടിച്ചു പിരിഞ്ഞത്. അതിനുശേഷം പിന്നെ അത് ഫ്രൈഡേ ഫിലിം ഹൗസ് എന്ന് പറഞ്ഞ ബാനർ ഞാൻ പിന്നെ വിജയ്ക്ക് കൊടുത്തു. പിന്നെ വിജയാണ് അത് കണ്ടിന്യൂ ചെയ്ത് പോയത്. ഹലോ, ഹായ്, നമസ്കാരം. ദിസ് ഇസ് സാൻഡ്ര തോമസ്. എന്തായിരുന്നു ടോക്സ്? ലെറ്റ് മീ ടോക്ക്. ഹലോ, ഓക്കെ, ഒന്നുകൂടെ പറയാമേ. ഹലോ, ഹായ്, നമസ്കാരം. ദിസ് ഇസ് സാൻഡ്ര തോമസ്. ടോക്സ് ലെറ്റ് മീ ടോക്ക് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അങ്ങനെ സക്കരയുടെ ഗർഭിണികൾ ഉണ്ടായി, അതിനുശേഷം മങ്കിപ്പൻ ഉണ്ടായി. മങ്കിപ്പൻ്റെ കഥ ഇങ്ങനെയാണ്, ഇങ്ങനെ അവർ പറഞ്ഞ കഥ എനിക്ക് ഭയങ്കര കൺവിൻസിങ് ആയിട്ട് തോന്നി. അങ്ങനെ മങ്കിപ്പൻ ചെയ്യുന്നു. മങ്കിപ്പൻ ചെയ്യുന്നതിൻ്റെ പേരിൽ എൻ്റെ ഇന്ന് പല സിനിമകളും വിട്ടുപോയിട്ടുണ്ട്. കാര്യം ഞങ്ങൾ പിള്ളേരുടെ സിനിമകൾ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അതിനെ കുറച്ച് കണ്ട ആൾക്കാരും ഉണ്ട്, അതിനെ മോശമായി കണ്ട ആൾക്കാരും ഉണ്ട്. കാര്യം ഞങ്ങളുടെ ബാനറിന് അത് മോശമാണ്, അങ്ങനെ ചെറിയ പടങ്ങൾ ചെയ്യുന്ന ബാനറാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കളിയാക്കിയിട്ടും മോശം പറഞ്ഞിട്ടുമൊക്കെ ഉണ്ട്. അതിനുശേഷം മങ്കിപ്പൻ ഹിറ്റായതിന് ശേഷം ഇതെല്ലാം മാറി. ഇതെല്ലാം മാറിയെന്ന് മാത്രമല്ല, ഫ്രൈഡേ ഫിലിം ഹൗസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ആളുകളുടെ മനസ്സിലേക്ക് വന്നു. മാത്രമല്ല, നമ്മുടെ ആ അതിനുശേഷം വന്ന സിനിമയാണ് പെരിച്ചാഴി. അപ്പൊ പെരിച്ചാഴിയുടെ ഫസ്റ്റ് ഞങ്ങളുടെ ലോഗോ കാണിക്കുമ്പോൾ തന്നെ, അവർ ഫസ്റ്റ് വരുന്ന സിഗ്നേച്ചർ ഫിലിം കാണിക്കുമ്പോൾ തന്നെ ആൾക്കാർ കൈയടിക്കാൻ തുടങ്ങി. ആ ഒരു ഇതിലേക്ക് ഞങ്ങളെ എത്തിച്ചത് മങ്കിപ്പൻ എന്ന് പറയുന്ന സിനിമയാണ്. മങ്കിപ്പൻ മാത്രമല്ല, അതിന് ഫ്രൈഡേയും സക്രിയയുടെ ഗർഭിണികളും മങ്കിപ്പനും അതിന് റീസൺ. മൂന്ന് നല്ല സിനിമകൾ ചെയ്യുന്നതാണ് ആ കയ്യടി ഞങ്ങൾക്ക് നേടിത്തരാനായിട്ട്. കാര്യം ആദ്യം എന്നെ വിളിച്ച് പറയുന്നത് ആക്ടർ ബാബുരാജാണ്. അടിമാലിയിൽ പടം കണ്ടിട്ട് നിങ്ങളുടെ സിഗ്നേച്ചർ ഫിലിം കാണുമ്പോഴേ ആൾക്കാർ കയ്യടിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട്, അപ്പോഴാണ് നമ്മുടെ ബ്രാൻഡ് ആക്സെപ്റ്റ് ചെയ്തു എന്ന് നമ്മൾ അറിയുന്ന മനസ്സിലാക്കുന്നത്. പിന്നെ ആ പെരിച്ചാഴി ചെയ്തതോടുകൂടി എന്ത് ഒരു കാര്യം സീൽ ചെയ്യപ്പെട്ടു എന്ന് പറയില്ലേ, അതേപോലെ ആയി. കാര്യം ലാലേട്ടൻ്റെ ഒരു പടവും കൂടെ ആയത് ആയപ്പോഴേക്കും സംഗതി ഉഷാറായി. ഇല്ല, അങ്ങനെ ലാലേട്ടൻ്റെ പടം എന്ന് പറയുന്നത് ഒരു ഡ്രീം കം ട്രൂ ആയിരുന്നു. ലാലേട്ടനെ ചെറുപ്പം മുതലേ നമ്മൾ കണ്ടുവരുന്ന ഒരാളാണല്ലോ. മാത്രമല്ല, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാള്. തങ്കക്കുലുസ് ഇങ്ങനെ വന്നേ, രണ്ടുപേരും ഇങ്ങനെ വന്നേ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആള് ലാലങ്കിളുടെ ഭയങ്കര ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? ആ ലാലങ്കിളിനെ, ലാലങ്കിളിനെ എവിടെ കണ്ടാലും തിരിച്ചറിയും അല്ലേ. പിന്നെ ആരെയാ ഇഷ്ടം? രാജങ്കിളല്ല, പിന്നെ ആരൊക്കെ ഇഷ്ടം? അതല്ല, നമ്മൾ ടി വിയിൽ കാണുന്നേ, ടി വിയിൽ കാണുന്ന ആരെയൊക്കെ ഇഷ്ടം? ഓ, അങ്ങോട്ട് പറഞ്ഞേ, പറഞ്ഞു കൊടുത്തേ ആരെയാ ഇഷ്ടം. ഞങ്ങള് കട്ട വിജയ് ഫാൻസ് ആന്ന് പറ. പാട്ട് പാടി കേൾപ്പിച്ചു കൊടുത്ത് ജിത്ത് ജില്ലാടി. കാണിച്ചു വെച്ചേക്കുന്ന കയ്യില് ലാലങ്കിളിനെ അറിയാവുന്ന ബിഗ് ബോസ് ആട്ടോ അല്ലേ. കുലുസ് വരുന്ന കാണും, കുലുസ് അമ്മച്ചി അവിടെ എടക്കര അമ്മച്ചി ബിഗ് ബോസ് കാണും. അപ്പൊ കുലുസും അമ്മച്ചിയുടെ കൂടി ഇരുന്ന് കാണും അല്ലേ. ബിഗ് ബോസ്, ബിഗ് ബോസിലെ എല്ലാരും അറിയാം. ഇവിടെ ബിഗ് ബോസ് ഉണ്ടോ? ഇവിടെ നമുക്ക് ടി വി ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ബിഗ് ബോസ് കാണുന്നേ? ഓക്കെ, അപ്പം അങ്ങനെ അങ്ങനെ പെരിച്ചാഴി നടന്നു. പെരിച്ചാഴിക്ക് ശേഷം ആണ് അടുത്ത എന്ത് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ആണ് ആട് സിനിമ ഉണ്ടാവുന്നത്. ആടില് ആട് എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ഷോർട്ട് ഫിലിം ആയിട്ട് വന്നൊരു സിനിമയാണ്. അപ്പൊ ഷോർട്ട് ഫിലിം വേണ്ട, അത് സിനിമയാക്കാം, അതിനുള്ള കണ്ടന്റ് അതിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സിനിമ. ആട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇതുവരെ ചെയ്തിട്ടുള്ള പടങ്ങളിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളൊരു സിനിമയായിരുന്നു ആട്.
ഭയങ്കര പ്രതീക്ഷയായിരുന്നു. കാരണം അങ്ങനത്തെ കോമഡി, പിന്നെ ആദ്യമായിട്ട് ഒരു ഗൈറിച്ചി ഫോർമാറ്റിൽ മലയാളത്തിൽ ഒരു സിനിമ. അപ്പൊ നമ്മള് പലരെയും കാണിച്ചു. അപ്പൊ എല്ലാരും സിനിമ ഭയങ്കര രസമുണ്ട്, ഭയങ്കര വർക്കിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ച് ഒന്നും എടുക്കരുത്. അങ്ങനെ ആടില് വൻ പ്രതീക്ഷകളുമായിട്ട് ഇറക്കിയ ഒരു സിനിമയായിരുന്നു ആട്. ആട് എന്ന് പറഞ്ഞാൽ ആട് സിനിമയാണ് ഞാൻ ഏറ്റവും റിലാക്സ്ഡ് ആയിട്ട് ഷൂട്ട് ചെയ്തൊരു സിനിമ. ഭയങ്കര ഹാപ്പി ആയിട്ട് റിലാക്സ്ഡ് ആയിട്ട് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് ആട്. ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. അപ്പം റിലീസിന്റെ സമയത്തും നമ്മൾ ഇതുപോലെ ഭയങ്കര പ്രതീക്ഷയും അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ അതിന്റെ ആദ്യത്തെ എഡിറ്റില് കുറച്ച് പ്രശ്നമാണ്. അപ്പൊ ആദ്യം എഡിറ്റ് കണ്ടപ്പോ തന്നെ വിജയ് പറഞ്ഞു അത് ഇത് വേണ്ട, ഇങ്ങനെ വേണ്ട, നോൺ ലീനിയർ ആയിട്ട് വേണ്ട എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അപ്പോ എഡിറ്റർക്കും കുഞ്ഞുവാവയുടെ ഊഞ്ഞാല് അപ്പൊ അങ്ങനെ അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയതുകൊണ്ട് അങ്ങനെ തന്നെ ഇറക്കി. പക്ഷെ ഫസ്റ്റ് ഡേ തിയേറ്ററിലേക്ക് മിഥുനാണെങ്കിൽ തിയേറ്ററിലേക്ക് ഷാജി പാപ്പന്റെ കോസ്റ്റ്യൂം ഇട്ടിട്ട് വരെയാണ് വന്നത്. അപ്പൊ കാര്യം അത്ര ഇത് വെച്ചിട്ടുള്ള കളി വേണ്ട കേട്ടോ. ബുക്ക് സ്റ്റേപ്ലർ എന്ന് പറയും അതിന്. അങ്ങനെ ഉമ്മി അങ്ങനെ ഫസ്റ്റ് ഡേ തന്നെ തിയേറ്ററില് അങ്ങനെ തിയേറ്ററിൽ ഫസ്റ്റ് ഡേ ചെല്ലുന്നു. ആട് ഒരുപാട് പ്രതീക്ഷകളുമായി തിയേറ്ററിൽ. ബാക്കിയുള്ള സിനിമകളൊന്നും ഞങ്ങൾ അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നും വെക്കാറില്ല. ഓക്കെ, എല്ലാം ചെറിയ ചെറിയ സിനിമകളാണല്ലോ. അപ്പൊ ഇത് വർക്കായാൽ വർക്കായി എന്ന് പറയാം. തിയേറ്ററിലേക്ക് എത്ര പേര് വരുമെന്ന് അറിയില്ല. അതൊക്കെ നമ്മൾ പിന്നെ മാർക്കറ്റ് ചെയ്ത് പൊക്കിയെടുത്തുകൊണ്ടാണ് ഓരോ സിനിമയും കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ ആട് അങ്ങനെ അല്ലായിരുന്നു. ആട് ഞങ്ങൾക്ക് ഭയങ്കര പ്രതീക്ഷയായിട്ടാണ് ഞങ്ങൾ തിയേറ്ററിലേക്ക് എത്തുന്നത്. പക്ഷെ പടം മുഴുവൻ ആൾക്കാരിരുന്ന് ചിരിച്ചു കളിച്ചു, ഭയങ്കരമായിട്ടിരുന്ന് ചിരിയൊക്കെ. അപ്പൊ ഞങ്ങളിങ്ങനെ മനസ്സിൽ സന്തോഷിക്കും, ഭയങ്കരമായിട്ട് എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. പടം തീർന്നതും എന്റെ ദൈവമേ ഇതിനകത്തെല്ലാം കൂത്തി വരച്ചു വെച്ചു. അങ്ങനെ പടം തീർന്നപ്പോ എല്ലാരും ഇതെന്തൊരു പൊട്ടപ്പടം എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. അത് കേട്ടതും തകർന്നുപോയി. ആ ആട് അന്ന് ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയ ഇറക്കം എനിക്ക് ഇപ്പോഴും മറക്കാൻ പറ്റത്തില്ല. അത്രയും വിഷമത്തോടെയാണ് അന്ന് ആട് കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്. മിഥുനും ആകെ തകർന്നുപോയി, ഭയങ്കര വിഷമിച്ചിട്ടാണ് ഇറങ്ങിയത്. അതിനുശേഷം നേരെ എഡിറ്റ് സൂട്ടിലേക്കാണ് വന്നത്. എഡിറ്റ് സൂട്ടിലേക്ക് വന്നിട്ട് ഇത് മുഴുവൻ റീഎഡിറ്റ് ചെയ്തു. ഈ പറയുന്ന നോൺ ലീനിയറായി ചെയ്തിരിക്കുന്ന മുഴുവൻ റീഎഡിറ്റ് ചെയ്ത് മൺഡേ മുതൽ, ഇത് വെള്ളിയാഴ്ചയാണല്ലോ സിനിമ ഇറങ്ങിയത്, മൺഡേ മുതൽ അന്ന് റീഎഡിറ്റ് ചെയ്യാനായിട്ട് ലിജോ ജോസ് പെല്ലിശ്ശേരിയും കൂടി ഇരുന്നിട്ടാണ് അത് റീഎഡിറ്റ് ചെയ്യുന്നത്. അങ്ങനെ റീഎഡിറ്റ് ചെയ്ത് മൺഡേ മുതൽ പടം മാറി ലീനിയർ ആയിട്ടുള്ള സിനിമയാക്കി. അതാണ് ഇപ്പം ആളുകൾ ആഘോഷിക്കുന്ന ആട് സിനിമ. അതാണ് സി ഡിയിൽ ഇറങ്ങിയതും. അതൊക്കെ ആദ്യത്തെ ഒരു 3 ദിവസം ഈ പറയുന്ന പോലെ നോൺ ലീനിയർ എഡിറ്റിൽ വന്ന ഒരു ഇതായിരുന്നു. അത് ഭയങ്കരമായിട്ട് പടത്തെ ബാധിച്ചു. ഭയങ്കര മോശം അഭിപ്രായം വന്നു. തിയേറ്റർ കളക്ഷൻ വന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു സെയിലും നടന്നില്ല. ഓവർസീസ് നടന്നില്ല, ഇതിൻ്റെ OTT നടന്നില്ല, ഇതിൻ്റെ CD സെയിൽസ് നടന്നില്ല, ഒന്നും നടന്നില്ല. ബേസിക്കലി ഒരു സെയിലും നടന്നില്ല. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു ഞങ്ങൾ തന്നെ ഇത് ഇറക്കിയേക്കാം, പേരിന് ഇറക്കി വിടാം എന്നുള്ളത്. അങ്ങനെയാണ് ഫ്രൈഡേ ഹോം സിനിമ ചെയ്യുന്നത്. ഹോം സിനിമ ചെയ്ത് അതിനകത്തൂടെ CD ഇറക്കുന്നു. CD ഇറക്കി അപ്പോഴും നമ്മൾ റിയലൈസ് ചെയ്യുന്നില്ല ഈ സാധനം ക്ലിക്ക് ആവുന്നുണ്ടെന്നുള്ളതൊന്നും ഞങ്ങൾ അറിയുന്നില്ല. CD ഇറക്കി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ വിളിച്ചിട്ട് പറഞ്ഞു അതെ ഒരു 500 കോപ്പിയും കൂടെ പോരട്ടെ ഒന്ന് അയച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ വീണ്ടും അയച്ചു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ചോദിച്ചു. അപ്പോൾ ഇത് എന്താ ഇങ്ങനെ പുള്ളി ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ എന്ത് കൊള്ളാലോ സി. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഈ എല്ലാ സിനിമയ്ക്കും ഇതുപോലെ തന്നെയാണോ, ഇതുപോലെ സെയിൽ നടക്കും? അപ്പോൾ പറഞ്ഞു അല്ല, ഈ പടം എന്തോ ആൾക്കാരെല്ലാം CD വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെ നല്ല സെയിൽ നടക്കുന്നുണ്ട്. അപ്പം അപ്പോഴും ഞങ്ങൾ വിചാരിക്കുന്നില്ല ഇതൊരു കൾട്ട് മൂവി ആയിക്കൊണ്ടിരിക്കുകയെന്നൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത പടങ്ങളിലേക്ക് കടന്നു. അതാണ് അടികപ്പ്യാരെ കൂട്ടമ്പണിയും മുദ്ദുകവും. ഒരേ സമയത്താണ് അതിൻ്റെ ഷൂട്ട് നടക്കുന്നത്. സക്രിയയുടെ ഗർഭിണികളും മങ്കിപ്പനും ഒരേ സമയത്തായിരുന്നു ഷൂട്ട് നടന്നത്. അതേപോലെ തന്നെ എൻ്റെ കുഞ്ഞെ മുള്ളു കുത്തുന്നതാണ്, ഇത് വെച്ചിട്ടാണ്, ഈ നിബ് വെച്ചിട്ടാണ് അതെ കുത്തുന്നത്.
അതെല്ലാം ആ ക്ലോത്ത് എല്ലാം കീറിപ്പോകത്തില്ലേ? അങ്ങനെ ഞങ്ങൾ അടികപ്പയാരെ കൂട്ടമണി എന്ന് പറയുന്ന സിനിമ തുടങ്ങുന്നു. ആ സിനിമ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലാണ് ഷൂട്ട് ചെയ്തത്, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന്റെ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളിങ്ങനെ അതിനകത്തൂടെ നടന്ന് രാവിലെ നടന്ന് അതിനകത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ ഈ ജനലിന്റെ മറവിലൊക്കെ നിന്നിട്ട് പലരും മേനകാകാന്തൻ എന്നൊക്കെ പറഞ്ഞ് വിളിക്കും, ചില സർവത്ത് ഷെമീറ എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അപ്പൊ ഞങ്ങൾ കളിയാക്കുന്നതാ, കോളേജാണല്ലോ, അപ്പൊ നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചു ഇവര് കളിയാക്കുന്നതാണെന്ന് വിചാരിച്ചു. പിന്നെ കുറെ നമ്മുടെ ഡയലോഗൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. അപ്പോഴൊക്കെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളെ കളിയാക്കാണ്, പിള്ളേരായതുകൊണ്ട് കളിയാക്കുന്നതാണെന്നുള്ള രീതിയിലാണ് എടുത്തത്. കുറച്ച് കഴിഞ്ഞപ്പം നമ്മളിങ്ങനെ നടന്നൊക്കെ, അത് നമ്മൾ പിന്നെ അവിടെ തന്നെ ആയല്ലോ, ഒരു 10-50 ദിവസം അവളുടെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു 10-25 ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മളവിടെ യൂസ്ഡ്, അപ്പൊ അവരങ്ങനെ ശ്രദ്ധിക്കുന്നില്ല ഞങ്ങൾ നടന്നു പോകുന്നതും വരുന്നതൊന്നും. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഇങ്ങനെ സൈഡിലെല്ലാം പിള്ളേർ കൂട്ടം കൂടിയിരുന്ന് ഫോണിനകത്ത് ആടിന്റെ സീൻസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ ഇത് റിയലൈസ് ചെയ്യുന്നത്, ഇത് ഈ പിള്ളേരുടെ ഇടയിൽ ഭയങ്കര ഹിറ്റായി ഈ പടം എന്നുള്ളത്. അങ്ങനെയാണ് ആട് ഹിറ്റായെന്നുള്ളത് ഞങ്ങൾ വളരെ വൈകിയാണ് തിരിച്ചറിയുന്നത്. അതാണ് ആടിന്റെ കഥ. പിന്നേതായിരുന്നു അടികപ്പിയാരെ കൂട്ടമണി. അടികപ്പിയാരെ കൂട്ടമണിയും മുതുകവും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട്, അതിനുശേഷം ആട് ഇങ്ങനെ ഫ്ലോപ്പായതിനു ശേഷം ഞങ്ങൾ ഇനി സൂക്ഷിച്ചൊക്കെ പടം എടുക്കുന്നുള്ളൂ എന്നുള്ള തീരുമാനത്തിലേക്ക് വന്നു. കാര്യം ഇങ്ങനെ എല്ലാ പടവും ചാടി പിടിക്കണ്ട എന്നുള്ളതിലേക്ക്, അങ്ങനെ ഒരുപാട് കഥകൾ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ദിവസം 10-12 കഥ കേട്ടോണ്ടിരുന്ന സമയമുണ്ട്. അങ്ങനെ ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് കേട്ടൊരു കഥയാണ് ഈ അടികപ്പിയാരെ കൂട്ടമണിയുടെ. അത് കേട്ടു കേട്ടപ്പോ തന്നെ ഈ പറഞ്ഞ പോലെ വൺ ലൈനിൽ തന്നെ എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കഥ കേട്ടു, അതും ഇഷ്ടപ്പെട്ടു. പിന്നെ അവർ സ്ക്രിപ്റ്റ് തന്നു, സ്ക്രിപ്റ്റ് വായിച്ചപ്പം ഫുൾ കോമഡി. അപ്പം അത് രസമുണ്ടായിരുന്നു, ആ സ്ക്രിപ്റ്റ് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെയാണ് അടികപ്പിയാരെ കൂട്ടമണി ചെയ്യുന്നത്. പക്ഷെ അടികപ്പിയാരുടെ കൂട്ടമണി സിനിമയ്ക്കകത്ത് വേറെ ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്, പക്ഷെ എന്നാലും സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ആ കഥ ഉണ്ടായത് മാത്രമാണെങ്കിൽ ഇങ്ങനെയാണ് ആ പ്രോജക്റ്റിലേക്ക് എത്തുന്നത്. അതിനുശേഷം മുതുകവ്, ഒരേ സമയത്ത് തന്നെയായിരുന്നു മുതുകവ്. മുതുകവ് എന്ന് പറയുന്നത് ആദ്യം സുരേഷ് ഗോപിയുടെ അടുത്താണ് ആ സിനിമ ചെയ്യാനായിട്ട് ആയിരുന്നു. അതിനുശേഷം പിന്നെ ആദ്യം അജു ആയിരുന്നു, അജു ആണ് വിളിച്ചു പറയുന്നത് ഈ സിനിമ ചെയ്യണം, നല്ല കഥയാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ബിബിനുമായിട്ട് ഞാൻ ഇരിക്കുന്നതും. ആ കഥ കേട്ടു, ഇഷ്ടപ്പെട്ടു. അങ്ങനെ അജു പറഞ്ഞു സിനിമ വലുതാവട്ടെ, സിനിമ നടക്കട്ടെ, അങ്ങനെ പറഞ്ഞിട്ട് അജു മാറി അവിടെ ഗോകുലായി, ഗോകുൽ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ. അപ്പം ഗോകുൽ അതിന് ശേഷം മറ്റേ ക്യാരക്ടർ സുരേഷ് ഗോപി ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ അത് പിന്നെ വേണ്ട, അങ്ങനെ വേറൊരു കാസ്റ്റ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിജയ് ചെയ്തു. അതായിരുന്നു മുതുകവ്. മുതുകവിന് ശേഷമാണ് അങ്കമാലി ഡയറീസ്. അങ്കമാലി ഡയറീസും ഈ പറഞ്ഞതുപോലെ ലിജോയും ചെമ്പനും ഒരുപാട് നാളുകളായിട്ടുള്ള ഫ്രണ്ട്സാണ്. അപ്പോൾ അവർ വന്ന് കഥ പറഞ്ഞു. അത് പക്ഷെ ഫസ്റ്റ് കോപ്പി ബേസിസിലായിരുന്നു അവരായിരുന്നു എല്ലാം ചെയ്യുന്നത്. ഫസ്റ്റ് കോപ്പി ബേസിസ് എന്ന് പറഞ്ഞാൽ അവരൊരു എമൗണ്ട് പറയും, നമ്മൾ ആ എമൗണ്ടിന് നമ്മൾക്ക് എഗ്രി ചെയ്യാണ്, നമ്മൾ അങ്ങനെ സിനിമ ചെയ്യും. അങ്ങനെയായിരുന്നു. അപ്പം അങ്ങനെ സിനിമ തുടങ്ങി. ഫുൾ ഫ്രഷ് കാസ്റ്റ് ആയിരുന്നു, പുതിയ ആൾക്കാർ വെച്ചിട്ടായിരുന്നു. അങ്ങനെ ആ സിനിമ ചെയ്തു, ആ സിനിമ തീർന്നു. ആ സിനിമ റിലീസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനും വിജയും അടിച്ചു പിരിഞ്ഞത്. അതിനുശേഷം പിന്നെ അത് ഫ്രൈഡേ ഫിലിം ഹൗസ് എന്ന് പറഞ്ഞ ബാനർ ഞാൻ പിന്നെ വിജയ്ക്ക് കൊടുത്തു. പിന്നെ വിജയാണ് അത് കണ്ടിന്യൂ ചെയ്ത് പോയത്. അതിനുശേഷം ഒരു മൂന്ന് വർഷം അങ്ങോട്ട് കഴിഞ്ഞ സമയത്ത് എൻ്റെ പപ്പ റൂബി ഫിലിംസ് എന്ന് പറഞ്ഞ വീണ്ടും ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു റൂബി ഫിലിംസ് എന്ന് പറഞ്ഞൊരു ബാനർ തുടങ്ങി. ഇടയ്ക്കാട് ബറ്റാലിയൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. ഞാൻ അതിനകത്ത് പാർട്ടൊന്നുമല്ല, പപ്പയെ ജസ്റ്റ് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇടയ്ക്കാട് ബറ്റാലിയൻ കഴിഞ്ഞു. അതിനുശേഷം കള്ളൻ ഡിസൂസ എന്താ പറയുക, സൗബിൻ ഇപ്പം പടം റിലീസ് ചെയ്യാൻ പോകുന്നു. സൗബിൻ, ദിലീഷ് പോത്തൻ, ഹരീഷ് കണാരൻ. അപ്പൊ ഈ സിനിമ ആയപ്പോഴേക്കും ഞാൻ അതിനകത്ത് ഇൻവോൾവ് ആയി. അങ്ങനെ കള്ളൻ ഡിസൂസയാണ് ഇപ്പം നിൽക്കുന്നത്. അടുത്തത് ഞാൻ എൻ്റെ ബാനറിൽ സാൻഡ്ര തോമസ് പ്രൊഡക്ഷൻസിൽ അടുത്ത സിനിമകൾ ചെയ്യും. അങ്ങനെയാണ് എൻ്റെ സിനിമാ ചരിത്രം. അയ്യോ, ഇനി ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കണം.